Hi dears, I am IrshadSulaiman. Welcome back to another video. ഇന്ന് എൻ്റെ കയ്യിലുള്ളൊരു Puma വാച്ചാണ്. ഈ വാച്ചിൻ്റെ ബാറ്ററി ചേഞ്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. വാച്ച് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയുന്നതിൽ നിങ്ങൾക്ക് കൂടുതൽ താല്പര്യമുണ്ട് എങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തങ്ങളായ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയും അപ്പോൾ തന്നെ നിങ്ങൾക്കത് കാണുവാനും സാധിക്കും. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. വാച്ച് നമ്മൾ ആദ്യം കെയർഫുള്ളി റിമൂവ് ചെയ്യുന്നു. ഒരു സ്പാനർ ഉപയോഗിച്ചാണ് റിമൂവ് ചെയ്യുന്നത്. ഇതിനകത്തുള്ള മെഷീൻ ഒരു ജപ്പാൻ മൂവ്മെൻ്റ് ആണ്. മിയോട്ട എന്ന കമ്പനിയുടെ JS26 എന്ന നമ്പറിലുള്ള ഒരു മൂവ്മെൻ്റ് ആണ്. ബാറ്ററി ചേഞ്ച് ചെയ്യുന്നു. ബാറ്ററി ചേഞ്ച് ചെയ്യുന്നതിന് മുന്നേ ബാറ്ററിയുടെ പവർ ചെക്ക് ചെയ്യാം. ബാറ്ററി പവർ വേണ്ടത് 1.5 ആണ്. ഇതിൽ വെറും 0.5 മാത്രമേ ഉള്ളൂ. ഞാനിവിടെ ചേഞ്ച് ചെയ്യുന്നത് സിസിക്കൻ എന്ന കമ്പനിയുടെ ഒരു ജപ്പാൻ ബാറ്ററിയാണ്. ബാറ്ററി ഇട്ടതിന് ശേഷം നമ്മുടെ കൈയുടെ പാടുകളോ അല്ല ഡസ്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു എക്യുപ്മെൻ്റാണ്. അത് റോഡിക്കോ പേസ്റ്റ് എന്നാണ് പറയുക. അതൊരു റബ്ബറാണത്. കെയർഫുള്ളി മൂവ്മെൻറ്റ് റിങ് ഫിക്സ് ചെയ്യുന്നു. ഇപ്പോൾ വാച്ച് ഇപ്പോൾ റണ്ണിങ് കണ്ടീഷൻ ആയിട്ടുണ്ട്. ടൈം അഡ്ജസ്റ്റ് ചെയ്യുക, ഡേറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക. ഇതിൽ 30 മിനിറ്റ് വരെ ക്രോണോഗ്രാഫ് ഉള്ളൊരു വാച്ചാണ്. ക്രോണോഗ്രാഫും സെറ്റ് ചെയ്യുന്നു. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി കാണും വരേക്കും ഗുഡ് ബൈ.